അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഈ മാസം 21-ന് തറക്കല്ലിടുമെന്ന് ശങ്കരാചാര്യ സ്വാമി സ്വരൂപാനന്ദ സരസ്വതി അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിൽ BJP സർക്കാരിനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടും BJP ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള നിലപാടുകളും സ്വീകരിക്കുന്നില്ല എന്നാണ് ശങ്കരാചാര്യരുടെ വിമർശനം. അദ്ദേഹം പറയുന്നത്, നേരത്തെ BJP ഇക്കാര്യത്തിൽ പറഞ്ഞത്, കഴിഞ്ഞ തവണ NDA സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ BJP പറഞ്ഞത് തങ്ങൾക്ക് ഒറ്റയ്ക്ക് അധികാരം കിട്ടട്ടെ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടട്ടെ, അപ്പോൾ രാമക്ഷേത്രം പണിയാമെന്നാണ്. എന്നാൽ ഇപ്പോഴത്തെ മോഡി സർക്കാരിന് ഒറ്റയ്ക്ക് മൃഗീയമായ ഭൂരിപക്ഷമുണ്ട്. എന്നിട്ട് പോലും രാമക്ഷേത്ര നിർമ്മാണത്തിൽ യാതൊരു തരത്തിലെ മുൻകൈയും അവർ എടുക്കുന്നില്ല. മോദി സർക്കാരും ഒപ്പം തന്നെ BJP ലക്ഷക്കണക്കിന് വരുന്ന രാമഭക്തരെ കബളിപ്പിക്കുകയാണ് എന്നാണ് ശങ്കരാചാര്യർ സ്വാമി സ്വരൂപാനന്ദ സരസ്വതിയുടെ വിമർശനം. അതുകൊണ്ട് തങ്ങൾ നേരിട്ട് 21-ാം തീയതി തറക്കല്ലിടും, അതിനായി 17-ാം തീയതി അയോധ്യയിലേക്ക് സന്യാസിമാർ പോകുമെന്നുമാണ് ശങ്കരാചാര്യർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. February 17 സന്യാസിമാർ പ്രയാഗ്രാജിൽ നിന്നാണ് അയോധ്യയിലേക്ക് യാത്ര തിരിക്കുക. കുംഭമേളയ്ക്കിടെ നടന്ന സന്യാസി സമൂഹത്തിൻ്റെ യോഗത്തിൽ വെച്ച് നേരത്തെ തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. അതായത് 21-ന് തന്നെ രാമക്ഷേത്രം തങ്ങൾ നിർമ്മിക്കാനുള്ള തറക്കല്ലിടുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാമക്ഷേത്രത്തിൽ നിർമ്മാണത്തിൽ ഉറച്ച് ഹിന്ദു സംഘടനകൾ മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ ശങ്കരാചാര്യർ നൽകിയിരിക്കുന്നത്. കാരണം മോദി സർക്കാരിലും ഒപ്പം BJP നേതൃത്വത്തിലും തങ്ങൾക്ക് വിശ്വാസമില്ല. ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ പോലും BJP സർക്കാർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടും തയ്യാറാകുന്നില്ല എന്നാണ് ശങ്കരാചാര്യരുടെ വിമർശനം. ഈ ഘട്ടത്തിൽ ഇത്തരമൊരു സ്വമേധയാ നടപടിയല്ലാതെ മറ്റൊന്നും തങ്ങളുടെ മുന്നിൽ ശേഷിക്കുന്നില്ല എന്നും ശങ്കരാചാര്യർ പറയുന്നു. ലോക്സഭയിൽ തികഞ്ഞ ഭൂരിപക്ഷമുണ്ടായിട്ടും അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യമായ നിയമം നിർമ്മിക്കാൻ ശ്രമിക്കാത്ത NDA സർക്കാരിനെ ശങ്കരാചാര്യർ നേരത്തെ തന്നെ വിമർശിച്ചിരുന്നു. ഇപ്പോഴും അതേ വിമർശനം തന്നെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ കഴിഞ്ഞ 4-4.5 വർഷം അവർ എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് ശങ്കരാചാര്യരുടെ ചോദ്യം. രാമക്ഷേത്ര നിർമ്മാണത്തിനായി എന്താണ് അവർ ചെയ്തത്? അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ രാമക്ഷേത്ര നിർമ്മാണം ഉണ്ടായിരുന്നു, ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്തുകൊണ്ട് പാലിക്കുന്നില്ല എന്നാണ് ശങ്കരാചാര്യർ ഇപ്പോൾ ചോദിക്കുന്നത്. സവർണരിലെ ദരിദ്രർക്ക് സംവരണം നൽകാനുള്ള നിയമം പാസാക്കുന്ന സമയത്ത് ഭൂരിപക്ഷം തെളിയിച്ച BJPക്ക് രാമക്ഷേത്ര നിർമ്മാണത്തിൽ വളരെ എളുപ്പം ഒരു നിയമം കൊണ്ടുവരാവുന്നതേ ഉള്ളൂ എന്നും ശങ്കരാചാര്യർ പറയുന്നു. ഏതായാലും BJPയെ തങ്ങൾ ഇനിയും വിശ്വസിക്കുന്നില്ല, മോദി സർക്കാരിനെ വിശ്വസിക്കുന്നില്ല. തങ്ങൾ സന്യാസിമാർ സ്വമേധയാ രാമഭക്തരുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് ഈ 21-ാം തീയതി അയോധ്യയിൽ തറക്കല്ലിടും. അതിന് മുന്നോടിയായി 17-ാം തീയതി അയോധ്യയിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഇപ്പോൾ ശങ്കരാചാര്യർ അറിയിച്ചിരിക്കുകയാണ്.